അയ്യോ. മേഘതീരം റിസോർട്ടിൻ്റെ അടുത്തേക്കാണ് നിങ്ങളിപ്പോൾ നടന്നു പോകുന്നത്. കോവിഡ് കാരണം മേഘതീരം റിസോർട്ട് അടച്ചിട്ടാണ്. അപ്പോൾ അതിനടുത്തുള്ള ഒരു അരുവിൻ്റെ അടുത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. ടച്ച് ചെയ്യണ്ട. ആന ഇറങ്ങണ വഴിയാ. ഏകദേശം ഉച്ച നേരമായി. രണ്ടുപേരും നല്ല തളർന്നിട്ട് നല്ല വിശപ്പുമുണ്ട്. ഭക്ഷണമൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം ഈ അരുവിൻ്റെ അടുത്ത് കഴിക്കാൻ ഒരു പ്രത്യേക രസമാണ്. എന്താ പറയുക, ഓംലെറ്റ് അയിലക്കറി ചപ്പാത്തി. ഇങ്ങനെ കളകള ശബ്ദത്തിനടുത്ത് ഇങ്ങനെ അടിക്കും. മേഘതീരം റിസോർട്ടിൻ്റെ അടുത്തുള്ള കാഴ്ചകളാണിത്. ഇവിടുത്തെ ക്ലൈമറ്റ് സെയിം വയനാടിൻ്റെ അതേ ക്ലൈമറ്റാണ്, അതേ കൂളിങ്ങും കാര്യങ്ങളൊക്കെ. ഇറക്കാണ്, കുത്തനുള്ള ഇറക്കാണ്. നല്ല ഇറക്കാണ്. റൈറ്റ് സൈഡിലും കാണിച്ചിട്ട് വരും. ഓഫ് റോഡ് വെഹിക്കിൾ വരും കൂടി സൂപ്പർ സ്ഥലം. നമ്മളെ കോഴിക്കോടിൻ്റെ ഉള്ളിലുള്ള സ്ഥലം അത്. നിങ്ങൾ തന്നെ ബൈക്കിൽ വെച്ചിട്ട് നടന്നു പോയത്. ഇനി ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോവാണ്. ഇനി ഞങ്ങൾ അടുത്ത് മേടപ്പാറയിലേക്ക് പോവാണ്. ഇവിടെ എവിടെ നോക്കിയാലും വെള്ളച്ചാട്ടമുണ്ട്, അരുവികൾ. ഇവിടെ എന്താ റിസോർട്ടാ? ഒന്നുമില്ല, ഒന്നുമില്ല. ആ മലയിലേക്ക് യാത്ര ഇവരല്ലേ വീടൊക്കെ ഉണ്ട്. മോനെ അത് എന്ത് കയറ്റാന്ന് വെച്ചാ, അയ്യോ ഇവിടെയല്ലേ ക്ലിപ്പാവല്ലേ? ഞാൻ ഒറ്റക്കാണ്, ഞാൻ കയറ്റൊന്നും കേട്ടില്ല മോനെ. വല്ലടാ
പോയിണ്ടാവും മതി നീ കേട്ട മതി മോനെ ബൈക്ക് വാങ്ങിയാൽ മാത്രം പോരാ, ഓടിക്കാറണം. എൻ്റെ ഒരു കാര്യം. അയ്യൻ്റെ അച്ഛ അതാ ഞാൻ കൂടെ ഇറക്കണ്ടേ? താങ്കൾ ഇറക്കം നോക്കി. നമ്മളിപ്പോ സെൻട്രലാണ്, ഇനി പുറത്തല്ല ഇറക്കാണ്. അടിപൊളി. ഇതിലൊക്കെ ഇങ്ങനെ ബൈക്കിന് ഇങ്ങനെ ഒരു വെറുതെ ഇരിക്കുമ്പോൾ ബൈക്ക് എടുത്തൊരു പേരാണ്. വെറുതെ ഇങ്ങനെ റൗണ്ട് അടിക്കി പോവാ. കുറച്ച് വെള്ളച്ചാട്ടങ്ങളുണ്ട്, അരുവികളുണ്ട്, കുളിക്കാൻ പറ്റിയ സ്ഥലമുണ്ട്. ഒരു എന്താ പറയല്ലേ, ഒരു എൻജോയ്മെന്റ് നമ്മളെ ഒരു ആർക്ക് ഇപ്പോൾ ഒരു ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് വന്നാളി ചെങ്കള് രസമല്ലേ. അയ്യോ ഫോണൊക്കെ സ്ഥലം ഇങ്ങോട്ട് നോക്കി നിങ്ങളെ. വന്നിട്ട് കണ്ടില്ലെങ്കിൽ പിന്നെ എന്ത് പറ്റും? ഇത് പൊളിച്ച് മോനെ, ഇവിടെ വന്നില്ലേ ഭയങ്കര നഷ്ടമായിട്ട്. ഓഫറോടാ, ഞാൻ ഓഫറോടാ എന്നാ വണ്ടി വെച്ച് നടക്കാം. ഉള്ളി സ്ഥലം ഇതാണ് മേടപ്പാറ. ഇതിനെ കാണുമ്പോൾ ഒരു ആനൻ്റെ ലുക്കാണ് അല്ലേ? ഏകദേശം ഒരു ആനൻ്റെ ലുക്കില്ലേ കാണാൻ? എന്താ രസം വെച്ചാൽ ഇതിൻ്റെ അടുത്ത് എത്തിയാൽ കോട വന്ന് ഇടിച്ചിട്ട് പെട്ടെന്ന് ഇതിൻ്റെ വ്യൂ അങ്ങോട്ട് പോകും. ഫുള്ള് കോടയൊക്കെ കാണാൻ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ആ കോട പോകുമ്പോൾ വീണ്ടും ഈ വലിയ പാറ കാണാം. ഈ വഴിക്ക് വരുമ്പോൾ അട്ട എന്തായാലും ഉണ്ടാവും. അട്ട താമലിൻ്റെ 2 കാലിനും അട്ടനെ കൊണ്ട് കടിയിട്ടിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനത്തെ ട്രിപ്പൊക്കെ വരുമ്പോൾ അട്ടുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ ഉപ്പ് കയ്യിൽ കൊണ്ടുവന്നിട്ട് ഉപ്പ് അങ്ങോട്ട് അട്ടക്ക് വെച്ചു കൊടുക്കുക. ഉപ്പ് അട്ടക്ക് വെച്ചു കൊടുത്താൽ അട്ട പെട്ടെന്ന് കടി വിട്ടു പോകും. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തൽക്കാലം കോഴിക്കോട് തിരിച്ചു പോവാണ്. ഓക്കെ, ബാക്കി വിശേഷം അടുത്ത വീഡിയോയിൽ കാണാം. നല്ല മഴ വരുന്നുണ്ട്. ബൈ ബൈ ബൈ.